പാഞ്ചാലി കഥ കേള്. പഞ്ചപാണ്ഡവരിലുണ്ട് സുന്ദരനാം അർജുനൻ. വില്ലാളി വീരനവൻ സൂര്യതേജവദനവൻ. ദ്രൗപദി മനമോ കവർന്നൊരു വീരൻ. വേളി ചെയ്തു അർജുനനും ദ്രൗപദിയുമന്ന്. 5 പേരും ആമോദമായി വന്നു ചേർന്നു ഭവനം. ശ്രേഷ്ഠമാം ഭിക്ഷയിതു കണ്ടുകൊള്ളുമാതാ. ഭിക്ഷയെങ്കിൽ 5 പേരും തുല്യമായി എടുക്കൂ. കൊതി കൊണ്ട മനമതു വിധിയാൽ തകർന്നു. 5 പേർക്കും പത്നിയായി പാഞ്ചാലി. മനസ്സിന്റെ കോണില അർജുന വിഗ്രഹം ആരാരും കാണാതെ ആരാധിച്ചു. കാലം കലവിലെ കൂട്ടിപ്പോയി, രാവുകളേറെ കൊഴിഞ്ഞുപോയി. പഞ്ചപാണ്ഡവരൊരു സൗധഭംഗു തീർത്തു. ഇന്ദ്രപ്രസ്ഥം അത്ഭുത സൗധം. കൗരവരായി ഇന്ദ്രപ്രസ്ഥം കാണുവാൻ കൗതുകമോടെ വന്നെത്തി. സ്ഫടിക നിലങ്ങൾ കണ്ട് ജലമെന്നു തോന്നി. ഉടുവസ്ത്രങ്ങൾ ഉയർത്തി കൗരവർ നടന്നു. ചിരിയത് പൊട്ടി ചിരിയായി, പരിഹാസ ചിരിയായി. കൗരവർ അപഹാസ്യരായി തല താഴ്ത്തി. കത്തി കനലുകൾ കണ്ണിൽ, കരളിൽ നീറി പ്രതികാരം. ചൂതുകളിക്കാൻ ക്ഷണിച്ചു കൗരവ പാണ്ഡവ ചൂതുകളി. ശകുനി തന്ത്രത്താൽ വിജയം കൗരവർക്കായി മാറി. പണ്ടം പണയം, രാജ്യം പണയം, പത്നിയും പണയപ്പാടായി. പൊട്ടിച്ചിരിച്ചു ദുര്യോധനൻ, പാഞ്ഞെടുക്കുന്നു ദുശാസനൻ. പാഞ്ചാലി സഭയിൽ അപമാനിതയായി പതികൾ 5 പേരും ഉണ്ടെന്നാകിലും ഉരുകിയ മനസ്സുമായി കരയുന്നു പാഞ്ചാലി. കൃഷ്ണ ചേല നൽകി ദൈവം അനുഗ്രഹിച്ചു. അപമാന സ്ത്രീത്വം കത്തിച്ചൊലിച്ചു. കുപിതയാം ദ്രൗപദി അലറി. ദുശാസനന്റെ ചോരയാലെ ഇനി ദേശഭാരം ഞാൻ മടക്കൂ. യുദ്ധം യുദ്ധം മഹാഭാരത യുദ്ധം. യുദ്ധത്തിൽ പാണ്ഡവർക്കു വിജയ തേരാളി. യുദ്ധശേഷം ഭരണഭൂമിയിൽ മനസ്സിൽ അടക്കിയ അപമാന ഭാരത്താൽ ഗർവോടെ ദ്രൗപദി എത്തി. ചേലയഴിച്ചൊരവിടന്റെ ചോരയാൽ അഴിഞ്ഞ കൂന്തലോ ദുഃഖി കെട്ടി. ഇതിഹാസ വീര വനിത ഇവൾ ദ്രൗപദി എന്നൊരു പാഞ്ചാലി. കാലം പിന്നെയും കടന്നുപോ